ഹായ്, ഞാൻ ഫാത്തി സുലൈമാൻ. ഇതാണ് എൻ്റെ BMX ഫിറ്റ് STR 2020 മോഡൽ. എൻ്റെ സ്റ്റോക്ക് ബൈക്ക് വരുന്നത് റോ ഫിനിഷ് ആയിരുന്നു. ഇത് ഞാൻ പെയിൻ്റ് അടിച്ചതാണ്. നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് പറഞ്ഞു കൊടുക്കാം. ഇതിൽ വരുന്നത് 4 പീസ് ഹാൻഡിൽ ബാറാണ്. 1, 2, 3, 4. പിന്നെ 29 ഇഞ്ച് വൈഡായിരുന്നു, ഇപ്പോൾ 28 ഇഞ്ചാക്കി. രണ്ട് സൈഡിൽ നിന്ന് 1/2 ഇഞ്ച് വെച്ച് കുറച്ച്. റൈസ് വരുന്നത് 9 ഇഞ്ചാണ്. ഗ്രിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ ആദ്യം ഫിറ്റ് ബൈക്ക് കൊണ്ട് സ്റ്റോക്ക് ഗ്രിപ്പ് ആയിരുന്നു, പിന്നെ മാറ്റിയതാണ്. ഇപ്പോൾ ഉള്ളത് സിനിമൻ്റെ ഇൻ്റർലേസ് എന്ന മോഡലാണ്. ബാറൻസ് വരുന്നുണ്ട് സിനിമൻ്റെ തന്നെ, അല്ലെങ്കിൽ വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്യാം. സ്റ്റെമ്മിനെ പറ്റി പറയുകയാണെങ്കിൽ ഫ്രണ്ട് ലോഡ് സ്റ്റെമ്മാണ്, 50 mm റീച്ച്, ഫിറ്റ് ബൈക്ക് കൊണ്ട് തന്നെയാണ്. ഇനി ഫോർക്ക് ക്രോമോലി സ്റ്റീലാണ് വരുന്നത്, ഫിറ്റിൻ്റെ തന്നെയാണ്. പിന്നെ ത്രെഡ്ലെസ് ഫോർക്കാണ്. ബെയറിങ് ഹെഡ്സെറ്റ് വരുന്നത് സീൽഡ് ബെയറിങ്സ് ആണ്. ഇനി ഫ്രണ്ട് വീലിനെ പറ്റി പറയുകയാണെങ്കിൽ സിംഗിൾ വാൾ അലോയ് റിമാണ്, 36 സ്പോക്സ്, ഹബിൽ ലൂസ് ബോൾസ് ആണ് വരുന്നത്. ടയർ ഫിറ്റിൻ്റെ തന്നെ. ഇനി ഫ്രെയിം 20.5 ഇഞ്ചാണ് ടോപ്പ് ട്യൂബ് ലെങ്ത്ത്. ഇതിൽ ഫ്രണ്ട് ട്രയാങ്കിൾ വരുന്നത് ക്രോമോലി സ്റ്റീലാണ്. പിന്നെ ചെയിൻ സ്റ്റേ ലെങ്ത്ത് 13.3. ബോട്ടം ബ്രാക്കറ്റിൽ സീൽഡ് ബെയറിങ്സ് ആണ് വരുന്നത്, പ്രസ് ഫിറ്റ് ആണ്. പിന്നെ ക്രാങ്ക് ലെങ്ത്ത് വരുന്നത് 165 mm. സ്പ്രോക്കറ്റ് ഫിറ്റ് ബൈക്ക് കൊണ്ട് തന്നെ 25 ടൂത്ത്. പെഡല് വെൽഗോൻ്റെ. ബാക്കത്തെ കസറ്റ് 9 ടൂത്ത് ആണ് വരുന്നത്. ചെയിന് KMCൻ്റെ. ഹബിൽ സീൽഡ് ബെയറിങ്സ് ആണ് വരുന്നത്. ബാക്കിൽ റിമ്മ് സിംഗിൾ വാൾ അലോയ് റിം തന്നെ, 36 സ്പോക്സ്. ടയർ ഫ്രണ്ട് സെയിം തന്നെ, ഫിറ്റിൻ്റെ. സീറ്റ് ആംഗിൾ ഇങ്ങനെ തന്നെ, സ്റ്റോക്ക് സീറ്റാണ്. ആംഗിൾ മാറ്റാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ഹൈറ്റ് കുറച്ചുകൂടി കൂട്ടുക കുറയ്ക്കുക. ദാറ്റ്സ് ഓൾ.